നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുങ്ങുന്നു. ഇനി മുതൽ ഓരോ പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാനായി പടികൾ കയറിയിറങ്ങി ബുദ്ധിമുട്ടേണ്ടി വരില്ല. അതിനായി ലിഫ്റ്റ് നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. നിലവിൽ 1ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ലിഫ്റ്റ് നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. വൈകാതെ തന്നെ 2ാമത്തെ പ്ലാറ്റ്ഫോമിലും ലിഫ്റ്റ് നിർമ്മിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ലിഫ്റ്റ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രായമായ ആളുകൾക്കുൾപ്പെടെ ഇത് ഉപകാരപ്പെടും. പടികൾ കയറിയിറങ്ങുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് ലിഫ്റ്റ് വരുന്നതോടെ പ്ലാറ്റ്ഫോമുകളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകും.